ഹരി ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. രാമ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ. ഹരേ ശ്രീ രാമ ശ്രീ പ്രണാമം. ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഗുരുവന്ദനം തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന് കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ എത്രാമത്തെ ശ്ലോകമാണ്? 17ാമത്തെ ശ്ലോകമാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയ അത്യക്രാമത വിജ്ഞാതഃ കാല പരമവിസ്തരഃ എന്നുള്ളതാണ് ആ ശ്ലോകം. അതിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലെ ഭാവാർത്ഥം. ഭാവാർത്ഥത്തിന്റെ എന്താ പറയുന്നത്? ഭാവാർത്ഥം ശ്രീ എല്ലാ പ്രഭാതിക്ക് ജയ്. ഞാനിപ്പോൾ സന്തോഷവാനാണ്, എനിക്ക് എല്ലാ വരുതിയിലുണ്ട്, എന്റെ ബാങ്ക് നിക്ഷേപം തികച്ചും പര്യാപ്തമാണ്, എന്റെ മക്കൾക്ക് വേണ്ടുവോളം ഭൂസ്വത്തുകൾ നൽകാൻ എനിക്കിപ്പോൾ കഴിയും, വിജയം കൈവരിച്ചവനാണ് ഞാനിപ്പോൾ. പാവപ്പെട്ട സന്യാസി യാചകന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നു, എന്നാൽ അവർ യാചിക്കാനായി എന്റെ അടുക്കൽ വരുന്നു, ആകയാൽ ഞാൻ പരമപുരുഷനായ ഭഗവാനേക്കാൾ വലിയവനാണ്. ഈ ഒരു ചിന്തയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നതെന്ന് പറഞ്ഞത് അല്ലെ? അപ്പോഴോ ഭ്രാന്തമായ ഈ ആസക്തനായ ഒരു കുടുംബത്തിന്റെ ഗ്രസിക്കുന്ന ചില ചിന്തകളാണിവ. ശാശ്വതമായ കാലത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ച് അന്ധനാണ് അയാൾ. അതായത് കാലം ഒരിക്കലും, അതാണ് നമ്മൾ ഇന്നലെ പറയുന്നത് അല്ലെ, ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല നമ്മുടെ കഴിഞ്ഞുപോയ കാലങ്ങളൊന്നും അല്ലെ. എന്നാൽ വരാൻ പോകുന്ന കാലത്തെ കുറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കൃത്യമായിട്ട് പറയാൻ സാധിക്കുമോ? അതുമില്ല. അപ്പൊ നമ്മുടെ ജീവിത ദൈർഘ്യം അളന്നു കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മളെന്ന് പറയുന്നത് നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ ഇതിന് പൂർവ്വജന്മങ്ങളിലെ കർമ്മങ്ങൾക്കനുസരിച്ച് ഈ ജന്മത്തില് നമ്മൾക്ക് അനുഭവിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. അത് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. അതിൽ ദുഃഖങ്ങളും ഉണ്ടാവും, സുഖങ്ങളും ഉണ്ടാവും. കാരണം ഒരു ആളുടെ ജീവിതത്തില് പൂർണ്ണമായും അയാൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾക്ക് പറയാൻ പറ്റില്ല. അയാൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം അല്ലെ? അപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്തതിന് പുണ്യം അനുഭവിക്കണം, ചീത്ത കാര്യങ്ങൾ ചെയ്തതിന് പാപവും അനുഭവിക്കണം, ദുഃഖങ്ങളും അനുഭവിക്കണം അല്ലെ? അപ്പൊ രണ്ടും ഇടകലർന്നിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാനാണ് ഈ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ ഏത് വീട്ടിൽ ജനിക്കുന്നു, ഏത് രൂപത്തിൽ ജനിക്കുന്നു, സ്ത്രീയായോ പുരുഷനായോ ജനിക്കുന്നു എന്നുള്ളതൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര കാലം നമ്മൾക്ക് ഈ ജന്മത്തിൽ നമ്മൾക്ക് എത്രത്തോളം പ്രാരാബ്ധം ഉണ്ട്, അതായത് എത്രത്തോളം കർമ്മഫലങ്ങളാണ് നമ്മൾക്ക് അനുഭവിക്കേണ്ടത് എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. കർമ്മഫലങ്ങൾ നേരത്തെ തീരുന്ന ആൾക്കാർ നേരത്തെ തിരിച്ചു പോകും, അല്ലാത്ത ആൾക്കാർ കുറച്ചും കൂടി കാലം ജീവിക്കും അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ശാശ്വതമായ കാലത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ച് അന്ധനാണ് അയാൾ. നമ്മുടെ ജീവിതത്തേക്ക് നമ്മൾക്ക് അളന്നു കുറിച്ച് അത് മുമ്പേ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ ഇനി അതില് എപ്പോഴാണ് നമ്മൾക്ക് വ്യത്യാസം വരിക ജീവിത ദൈർഘ്യത്തില്?
നമ്മൾ പറഞ്ഞു ജനിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇത്രയും കാലമാണ് ജീവിക്കുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ജാതകമൊക്കെ നോക്കുന്ന ആൾക്കാർ, ശരിക്കും അസ്ട്രോളജി നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഇത്ര വയസ്സ് വരെയാണ് ഇയാൾ ജീവിക്കാൻ പോണെന്ന് പറയും അല്ലെ. അതെങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? ആ ജനിക്കുന്ന സമയത്തിനൊക്കെ അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ അതായത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്ര കാലമാണ് ജീവിക്കുള്ളൂ എന്നുള്ളതൊരു കണക്കുണ്ട്. ആ കണക്ക് വരയ്ക്കും വേണ്ടി അത്രയ്ക്ക് മാത്രമാണ് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അതിന് ശേഷം ഒരു നിമിഷം പോലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ, പൂർണ്ണ ഭക്തനായി തീരുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു ശുദ്ധ ഭക്തനായി തീരുമ്പോ ഹരേ കൃഷ്ണ ജന്മം ഉണ്ടാവില്ല. അപ്പൊ എന്താ ചെയ്യുന്നത് ഭഗവാൻ? ആ പാപങ്ങളെ മുഴുവൻ ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലെ. ആ പാപങ്ങളായാലും പുണ്യങ്ങളായാലും ആരാണ് ഏറ്റെടുക്കുന്നത്? ഭഗവാനാണ്. അപ്പൊ അങ്ങനെ മാർക്കാണ്ഡേയന്റെ കഥ അറിയാലോ അല്ലെ. 16 വയസ്സുകായിട്ട്. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ. ഉത്തരം പറയുന്ന ആൾക്കാർ മാത്രം അൺമ്യൂട്ട് ചെയ്യുക. അതുപോലെ തന്നെ അൺമ്യൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കണം പിന്നിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വീട്ടിലത്തെ കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ഈ ക്ലാസ്സിലെ എല്ലാവരും അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടോ? വീട്ടിലെന്തൊക്കെയാണ് സംസാരിക്കണത്, വീട്ടിലെന്തൊക്കെയാണ് നടക്കണത് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടോ? എന്നാ പിന്നെ ധൈര്യമായിട്ട് അൺമ്യൂട്ട് വെച്ചോ. കാരണം നിങ്ങൾ ഒരുപക്ഷെ അറിയുന്നുണ്ടായിരുന്നില്ല, പിന്നിലത്തെ ശബ്ദങ്ങളൊക്കെ നമ്മൾക്ക് കേൾക്കാം എന്നുള്ള ലെവലാണ് ഉണ്ടാവുക കേട്ടോ. അത് എല്ലാവർക്കും ഡിസ്റ്റർബൻസ് അല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് എന്തായാലും ശ്രദ്ധിക്കുക, നിങ്ങൾ അൺമ്യൂട്ട് ചെയ്യുമ്പോൾ പിന്നിൽ സൗണ്ട് ഉണ്ടോ എന്ന് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മുടെ ജീവിത ദൈർഘ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല, എപ്പോഴാണ് നമ്മൾ തിരിച്ചു പോകേണ്ടതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആ ദൈർഘ്യത്തിന് മാറ്റം വരുത്താൻ ആർക്ക് മാത്രമാണ് സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ. ഭഗവാന്റെ പ്രീതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഒന്നിലെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം. അതുപോലെ തന്നെ കുറച്ചും കൂടി കാലം ഭഗവതിൽ അജാമിളിന് രണ്ടാമതൊരു ചാൻസ് കൊടുത്തു അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് കൊടുത്തത്? ശരിക്കും അജാമിളുടെ കാലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ടും രണ്ടാമത് ജീവിക്കാനുള്ള അവസരം കൊടുത്തു ഭഗവാൻ. എന്തിനു വേണ്ടിയിട്ട്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ ഹരിദ്വാറിൽ പോയിട്ട് അവിടെ പോയിട്ട് ഇരുന്നാണ് തപസ് ചെയ്ത്, ഗംഗാതീരത്ത് ഇരുന്നിട്ടാണ് തപസ് ചെയ്യുന്നത് അല്ലെ, ഭഗവാനെ ധ്യാനിക്കുന്നത്. പൂർണ്ണമായും ഒരു എന്താണ് ശുദ്ധ ഭക്തനായി മാറുകയാണ് ചെയ്യുന്നത് അജാമിളൻ രണ്ടാമത്തെ ഒരു ചാൻസ് കിട്ടിയതിനു ശേഷം. അതൊക്കെ ഭഗവാന് മാത്രമാണ് കഴിയുള്ളൂ. പക്ഷെ സാധാരണഗതിയിൽ നമ്മൾക്ക് ഇത്ര സമയമുള്ളൂ എന്നുള്ളത് വിധിച്ചിട്ടുണ്ട്. അത് വരയ്ക്കും മാത്രമാണ് നമ്മൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. എന്താണ് പരമേച്ഛയാൽ കൽപ്പിച്ചു നൽകപ്പെട്ട നിശ്ചിത സമയത്തിൽ ഒരു നിമിഷം പോലും വർദ്ധിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അത്തരം വിലപ്പെട്ട സമയം, വിശേഷിച്ചും മാനവർക്ക് അനുവദിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സമയം വളരെ സൂക്ഷിച്ചു വിനിയോഗിക്കണം. എന്തുകൊണ്ടെന്നാൽ അഗോചരമായി കടന്നു പോകുന്ന ഒരു നിമിഷം പോലും വളരെയധികം കഠിനം പ്രയത്നം ചെയ്ത് സ്വരുക്കൂട്ടിയ ആയിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾക്ക് പകരമായി പോലും തിരിച്ചു ലഭിക്കുകയില്ല. അത് കറക്റ്റ് അല്ലേ പറയുന്നത്? ആലോചിച്ച് നോക്കൂ. ഒരു നിമിഷം പോലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന ഓരോ നിമിഷവും എത്ര വിലപ്പെട്ടതാണെന്ന് ആലോചിച്ച് നോക്കൂ. ജനന മരണങ്ങളുടെ ആവർത്തനം, 84 ലക്ഷം വ്യത്യസ്ത ജീവിവർഗങ്ങളുടെ ചക്രത്തിലുള്ള ഭ്രമണം എന്നീ ജീവിത പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായ പരിഹാരം കാണുവാൻ ഉദ്ദേശിച്ചുള്ളതാണ് മനുഷ്യ ജീവിതത്തിലെ ഓരോ നിമിഷവും. അപ്പൊ നമ്മൾക്ക് ഈ ഓരോ നിമിഷവും ഇതിനെ തന്നിട്ടുള്ളത് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ, ഈ ജന്മത്തിൽ നിന്നും മരണത്തിൽ നിന്നും വാർദ്ധക്യത്തിൽ നിന്നും രോഗത്തിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓരോ ചാൻസ് ആണ് നമ്മുടെ ഈ ഓരോ നിമിഷവും. അപ്പൊ ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാന് ചിന്തിച്ചുകൊണ്ട്, നമ്മൾ ഭഗവത് പ്രാർത്ഥന ചെയ്തുകൊണ്ട്, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവുക? നമ്മൾ നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ജന്മം തന്നിട്ടുള്ളത്. ഇത് നമ്മൾ IAS പരീക്ഷയോ MBBS പരീക്ഷയോ പാസ്സാവുന്നതല്ല മുഖ്യം. കാരണം അത് എന്ത് പരീക്ഷ പാസ്സായി കഴിഞ്ഞാലും ഈ നമ്മളുടെ ഈ ശരീരം നശിച്ചു പോകുന്നതോട് കൂടിയിട്ട് അതെല്ലാം തീർന്നു. പിന്നെ വീണ്ടും നമ്മളൊരു ജന്മം എടുക്കണം. ആ ജന്മത്തില് ഈ നമ്മൾ ഏത് ഡിഗ്രി പാസ്സായിരുന്നോ, ഏത് തരത്തിലുള്ള സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നോ, ഇതൊന്നും അവിടെ പ്രസക്തല്ല. ഭഗവാൻ എന്താ ചോദിക്കുക? നിങ്ങൾ എങ്ങനെയാണ്, എത്ര പുണ്യങ്ങൾ ചെയ്താണ്ട് നിങ്ങൾ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ കണക്ക് മാത്രമേ ഉള്ളൂ അവിടെ. മനസ്സിലാവുണ്ടോ പറയുന്നത്? അതിനനുസരിച്ച് എന്താഗ്രഹങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ചാണ് ഒരു ജന്മം നമ്മൾക്ക് അടുത്ത അതിൽ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ജന്മത്തിലെ ഏത് പദവിയും പ്രശസ്തിയും ഒന്നും അവിടെ ബാധകമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ നമ്മൾക്ക് വളരെയധികം പ്രഷ്യസ് ആയിട്ട് വില പിടിച്ചിട്ട് കിട്ടിയിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അത് എങ്ങനെ ഉപയോഗിക്കണം? ഭക്തി സേവനം ചെയ്യാനായിട്ട് ഉപയോഗിക്കണം. ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയ്ക്ക് വിധേയമായ ഭൗതിക ശരീരമാണ് ജീവസത്തകളുടെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം. അല്ലാത്ത പക്ഷം ജീവസത്ത സനാതനനാണ്. അപ്പൊ നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാന്റെ അംശം എന്ന് പറയുന്നത് എന്താണ്? സച്ചിദാനന്ദ സ്വരൂപമാണ്, മരണമില്ല. നമ്മൾ പറഞ്ഞു നയനം ചിന്തന്തി ശസ്ത്രാണി നയനം അഗതി പാവക. എന്താണ്? നമ്മുടെ ആത്മാവിനെ തീ കൊണ്ട് ദഹിപ്പിക്കാനോ
പിന്നെന്താണ് പറഞ്ഞത്? വെള്ളത്തിൽ കുതിർത്താനോ കാറ്റിൻ വലിക്കാനോ ഒന്നും സാധ്യമല്ല, അല്ലേ? അപ്പൊ എന്തായത് നമ്മൾക്ക് മരണമില്ല, ശരിക്കും ആത്മാവിന് മരണമില്ല, അതിന് ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് ഉള്ളത്. പക്ഷേ നമ്മൾ ഇപ്പൊ എങ്ങനെയാണുള്ളത്? നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ആ ഡ്രസ്സാണ് നമ്മളുടെ ശരീരം എന്ന് വിചാരിക്കുകയാണ്, നമ്മൾ എന്ന് വിചാരിക്കുകയാണ്, അല്ലെ? നമ്മുടെ ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുകയാണ്, അല്ലെ? ജീവിത പ്രശ്നങ്ങളെ മൂഢന്മാർ ഈ പ്രശ്നത്തെ വിസ്മരിക്കുന്നു. ജീവിത പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണം എന്ന് അവർക്കറിയുകയില്ല. ശാശ്വതമായ കാലം അഗോചരമായി കടന്നു പോകുന്നുവെന്നും ജനന മരണ ആവർത്തന ചക്രം, രോഗം, വാർദ്ധക്യം എന്നീ ജീവിതത്തിന്റെ വലിയ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാര മാർഗവുമില്ലാതെ അവരുടെ നിർദ്ദിഷ്ട ജീവിതായുസ് അനുനിമിഷവും ചുരുങ്ങുന്നു എന്നുമുള്ള വസ്തുത മനസ്സിലാക്കാതെ അവർ താൽക്കാലികമായ കുടുംബകാര്യങ്ങളിൽ ആമഗ്നരായിരിക്കുന്നു. ഇതാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മൾക്ക് എല്ലാവർക്കും മരണമുണ്ട്, അത് എപ്പോ വേണമെങ്കിലും മരണം എന്നുള്ളതൊക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ ചിരഞ്ജീവികളാണ്, നമ്മളെപ്പോഴും. അപ്പൊ യുധിഷ്ഠിരൻ കാട്ടിലിരിക്കുമ്പോ അവര് വനവാസ കാലത്ത് വെള്ളത്തിന് വേണ്ടിയിട്ട് അനുജനെ പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഓരോരുത്തരായിട്ട് പോകും, അവരൊന്നും തിരിച്ചു വരുന്നില്ല. അവസാനം യുധിഷ്ഠിരൻ പോവാണ്. അപ്പോഴാണ് ഒരു ഗന്ധർവന്റെ പിടിയിലാണ് അവരുള്ളത്. അപ്പൊ അവരൊക്കെ മരിച്ചു കിടക്കുകയാണ്. അപ്പൊ അവിടുത്തെ വെള്ളം കുടിക്കരുത് എന്ന് പറയും ആ നദിയിലത്തെ. പക്ഷെ അവർ കുടിക്കുകയാണ്, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോ എന്നാൽ യുധിഷ്ഠിരൻ ചോദിക്കുക, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? എങ്ങനെയാണ് അവരെ ഞാൻ പുനരുജ്ജീവിപ്പിക്കാന്ന് ചോദിക്കുമ്പോൾ ഗന്ധർവൻ പറയും, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നീ മര്യാദയ്ക്ക് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ അനിയന്മാരെ ജീവിപ്പിക്കാം എന്ന് പറയുകയാണ്. അപ്പൊ എന്നിട്ട് യുധിഷ്ഠിരൻ അതില് അവസാനത്തെ ചോദ്യം എന്താണെന്നറിയോ? എന്താണ്? ഈ ലോകത്തിലെ ഏറ്റവും വിചിത്രമായി തോന്നുന്ന കാര്യം എന്താണെന്നുള്ളതാണ്. എന്താണ് വിചിത്രമായിട്ട്? അതായത് നമ്മൾക്ക് ശരിക്കും ഒരു വാസ്തവമല്ലാത്ത മാതിരി നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്ന എന്നാൽ അത് വാസ്തവമല്ലാത്ത ഒരു കാര്യം എന്താണെന്ന് ചോദിക്കണം. ഈ ഭൂലോകത്തിന്റെ പ്രത്യേകതയായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ യുധിഷ്ഠിരൻ പറയുന്ന മറുപടിയാണ്, എല്ലാവരും വിചാരിക്കുന്നത് അവര് ചിരഞ്ജീവിയാണ്, അവര് മരിക്കുന്നില്ല എന്നുള്ളതാണ്. എത്ര മരണം മുമ്പിൽ കണ്ടു കഴിഞ്ഞാലും, ഇപ്പൊ യുധിഷ്ഠിരന്റെ മുമ്പിൽ 4 അനിയന്മാര് മരിച്ചു കിടക്കണം ആ സമയത്ത്. അപ്പൊ എന്നിട്ട് പോലും നമ്മൾ എന്താ വിചാരിക്കുന്നത്? എനിക്കത് ബാധകമല്ല, കാരണം ഞാൻ ഒരുപാട് കാലം ജീവിക്കും എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ നമ്മൾ എന്നിട്ടാണ് നമ്മൾ പറയുന്നത് എനിക്ക് ആ വലിയ വീട് വേണം. കോവിഡ് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, ഇപ്പോഴാണ് നമ്മൾ മരിക്കുക എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ ഒന്ന് രജിസ്റ്റർ ആയി വന്നതായിരുന്നു. കോവിഡ് കഴിഞ്ഞു 2-3 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും നമ്മൾ പഴയ കഥയിലെത്തി, അല്ലേ? അപ്പൊ ഇതാണ്, അവർ താൽക്കാലികമായ കുടുംബകാര്യങ്ങളിലാണ് ആമഗ്നരായിരിക്കുന്നത്. എന്നാൽ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പ്രബുദ്ധനായ ഒരാളിൽ അത്തരം മായയ്ക്ക് പ്രവർത്തിക്കാനാവില്ല. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായ പാണ്ഡവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായിരുന്നു. ആകയാൽ അവർക്ക് ഭൗതിക ലോകത്തിലെ മായിക സന്തോഷത്തിൽ ലവലേശം ആകർഷണം ഉണ്ടായിരുന്നില്ല. എന്നാൽ പാണ്ഡവർ എങ്ങനെയാണ്? ശുദ്ധ ഭക്തന്മാരായതുകൊണ്ട് അവർക്ക് സമ്പത്തിലോ സമൃദ്ധിയിലോ അങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവരെപ്പോഴും എന്താ ചെയ്തിരുന്നത്? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരായിരുന്നു. നാം മുമ്പ് വിവാദിച്ചതുപോലെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാൻ മുകുന്ദന്റെ മുക്തിദായകനായ ഭഗവാൻ സേവനത്തിൽ സുനിശ്ചിതനായിരുന്നു. ആകയാൽ സ്വർഗലോകത്ത് ലഭിക്കുന്ന ജീവിത സൗകര്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് യാതൊരു ആകർഷണവും ഇല്ലായിരുന്നു. കാരണം ബ്രഹ്മലോകത്തിൽ പ്രാപ്തമാകുന്ന സന്തോഷം പോലും താൽക്കാലികവും മായികവുമാകുന്നു. ജീവസത്ത സനാതനനാകയാൽ അവന് ഭഗവാന്റെ സനാതന ധാമത്തിൽ മാത്രമേ സന്തോഷവാനായിരിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ എവിടേക്ക് പോകാനാണ് ഒരു ശുദ്ധഭക്തൻ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് പോവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവ വൈകുണ്ഠ ലോകങ്ങൾ പോലും അവരാഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഒരു ശുദ്ധഭക്തനാണെങ്കിൽ അതുപോലും ആഗ്രഹിക്കില്ല എന്നാണ് പറയുന്നത്. എന്താ പറയാ ഇത് ശിശാഷ്ടകത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ അവസാനത്തെ 4 വരികളുണ്ട്. ആശ്ലിഷ്യവാം പാദരതാം പിനഷ്ടുമാം അദർശനാൻ മർമകഥാം ഓതുവ. അതിന്റെ ആ വാക്കുകൾ എന്താ പറയണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്നെ എവിടെ വെച്ചാലും അങ്ങ് എന്നെ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ ഭഗവാനെ, എന്ത് വേണമെങ്കിൽ ചെയ്യാം, എത്രയും ദുഃഖങ്ങൾ കൊണ്ട് എന്നെ ദുഃഖിപ്പിക്കാം, അതല്ല അത്രയും സന്തോഷിപ്പിക്കാം, എല്ലാം തന്ന് ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അങ്ങ് എന്നെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ അങ്ങയുടെ കയ്യിലെ ഒരു പാവ മാത്രമാണ്. കാരണം എന്താണ്? അങ്ങയുടെ നിമിത്തമാത്രം ഭവസവ്യസാചിൻ എന്നല്ലേ പറയുന്നത്. അതായത് അന്ന് അർജുനന് എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ്, എല്ലാം ഭഗവാനാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധം മുഴുവൻ ചെയ്തത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ നമ്മളുടെ കണ്ണിൽ ആരാണ്? അർജുനനാണ് എല്ലാവരെയും കൊന്നത് എന്നുള്ള മാതിരിയാണ് ഉള്ളത്. അത് ഇല്യൂഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങ് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ,
പക്ഷെ എന്ത് ചെയ്താലും എനിക്ക് വിരോധമില്ല. അങ്ങയുടെ പാത അതില് ഒരു പൊടിയാവാനായിട്ട് എന്നെ അനുവദിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അത് മാത്രമാണ് എന്റെ ആഗ്രഹം. അപ്പൊ അത് നരകത്തിലായാലും കുഴപ്പമില്ല, സ്വർഗത്തിലായാലും കുഴപ്പമില്ല. ആകെ കൂടിയുള്ള ആഗ്രഹം എന്താണ്? എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം, എപ്പോഴും ഭഗവാനെ ദർശിച്ചു കൊണ്ടിരിക്കണം, ആ ഭഗവാന്റെ കാലിൽ ഒരു പൊടിയായിട്ടിരിക്കണം എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതാണ് ഒരു ശുദ്ധഭക്തന്റെ ആഗ്രഹം. അപ്പൊ ആ ഒരു ശുദ്ധഭക്തൻ ഒരിക്കലും ഒരു എന്താണ് ബ്രഹ്മജ്യോതിയോ അവിടേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല, വൈകുണ്ഠ ലോകത്തിൽ എത്തിക്കാണെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എന്താണ് ആഗ്രഹിക്കുന്നത്? എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യണമെന്ന്. ഭഗവാന്റെ സേവനം ശാശ്വതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ധാമം എവിടെയാണ്? എവിടെയാണ് നമുക്ക് സാധിക്കുക? ഹരേ കൃഷ്ണ. ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോണല്ലേ? ആ ഭഗവാന്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അവിടെ പോകുന്നത് മാത്രമാണ് ഒരാളെ സന്തോഷവാനാക്കാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. പരമവ്യോമത്തിൽ നിന്ന് ആരും ജനന മരണ പുനരാവൃത്തി, രോഗം, വാർദ്ധക്യം എന്നിവയടങ്ങിയ ഈ ലോകത്തിലേക്ക് മടങ്ങി വരികയില്ല. ആകയാൽ ശാശ്വത ജീവിതം ഉറപ്പു നൽകാത്ത ഏത് ജീവിത സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഭൗതിക സന്തോഷമോ ആയാലും അത് ശാശ്വതമായ ജീവാത്മാവിന് വെറും മായ മാത്രമാണ്. ഈ പരമാർത്ഥം ഗ്രഹിക്കുന്ന ഒരാളാണ് പണ്ഡിതൻ. അപ്പൊ അതായത് ഇവിടെ എന്ത് സൗകര്യങ്ങൾ ആയാലും നമ്മുടെ ജീവിതം പോലും എത്രയാണെന്ന് അറിയാത്തത് കൊണ്ട് അതെപ്പോ വേണമെങ്കിലും നശിക്കാം, അല്ലെ? ഏത് നിമിഷത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടു പോവാം, അല്ലെ? ഭൗതിക കാര്യങ്ങൾ എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. അതുകൊണ്ട് അതുമ്മ ആരും എന്താണ് പറയാ, അതിനെ വിശ്വസിച്ചിട്ട് ആരും ഇരിക്കില്ല. ഒരു പണ്ഡിതനായിട്ടുള്ള ആളിരിക്കില്ല. അവർ എവിടേക്ക് പോകാനാണ് ആഗ്രഹിക്കുക? ശാശ്വതമായ സന്തോഷമുള്ള അടുത്ത്. അത്തരം ഒരു പണ്ഡിതനെ ബ്രഹ്മസുഖം അഥവാ പരിപൂർണ ആനന്ദം എന്ന് വിശേഷിപ്പിക്കുന്ന അഭികാമ ലക്ഷ്യത്തെ പ്രാപ്തമാക്കാനായി എത്ര അളവ് ഭൗതിക സന്തോഷത്തെയും പരിത്യജിക്കുവാൻ കഴിയും? അപ്പൊ നമ്മളോട് പറയാണ്, ശരി, ഒന്നിലും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ട് എത്രയോ കൊല്ലം, 1000 അതന്നെ 1,00,000 വർഷം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വന്നും പോയിക്കൊണ്ടിരിക്കാം, ഇതേമാതിരി ഒരുമാതിരി സന്തോഷിച്ചിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമമായ ധാമത്തിൽ അവിടെ എന്താണ് സങ്കടങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. പക്ഷെ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റേതാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടണ്ട, നിങ്ങൾ ഇതേമാതിരി ഇരുന്നോളൂ എന്നുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് സ്വീകരിക്കണം? അപ്പൊ നമ്മൾ ആദ്യം ആലോചിക്കുമല്ലേ, അയ്യോ നമ്മൾക്ക് ഇത്ര ബുദ്ധിമുട്ടിയിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകണം, ഇവിടെ തന്നെ 1000 കൊല്ലം ഇരുന്ന് കഴിഞ്ഞിട്ട് അപ്പൊ എന്താന്ന് നോക്കിയാൽ പോരെ എന്നാണ് അധികം തോന്നുക, അല്ലെ? ഓക്കെ, അപ്പൊ എന്താണ് പക്ഷെ ഒരു യഥാർത്ഥ ഭക്തൻ എന്താണ് വിചാരിക്കുക? ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടായാലും കുഴപ്പമില്ല, ശാശ്വതമായിട്ടുള്ള അവിടെ പോയി പിന്നെ തിരിച്ചു വരണ്ടല്ലോ, ഭഗവാന്റെ അടുത്ത് പോയാൽ മതി, അല്ലെ? യഥാർത്ഥ അതീന്ദ്രിയവാദികൾ ഈ ആനന്ദത്തിനായി കൊതിക്കുന്നവരാകുന്നു. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ആഹാരം ഒഴികെ യാതൊരു വിധത്തിലുള്ള ജീവിത സൗകര്യങ്ങളും സന്തോഷം പകരാത്തതുപോലെ ശാശ്വതമായ പരിപൂർണ ആനന്ദത്തിനായി വിശന്നിരിക്കുന്ന ഒരാളെ എത്ര കണ്ട് ഭൗതിക സന്തോഷവും സംതൃപ്തനാക്കുകയില്ല. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാന്റെ അടുത്താണ് സന്തോഷം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ഏത് സന്തോഷവും നമുക്ക് സന്തോഷമായിട്ട് തോന്നില്ല എന്നാണ് പറയുന്നത്. ഒരു ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടുന്നത് വരയ്ക്കും സന്തോഷം ഉണ്ടാവില്ല, ആ അവസ്ഥയിലെത്തും എന്നാണ്. ആകയാൽ ഈ ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്ന നിർദ്ദേശം മഹാരാജാവ് യുധിഷ്ഠിരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കോ മാതാവിനോ ബാധകമല്ല. കാരണം എന്താ? അവർ ശുദ്ധഭക്തരാണ്, അല്ലെ? ആർക്ക് പാഠങ്ങൾ പകർന്നു നൽകാനായി വിതുരർ വിശേഷിച്ച് ആഗതനായോ എന്നാണ് കേട്ടോ അവിടെ. ആ ധൃതരാഷ്ട്രയെ പോലെയുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചാണ് ഇത് പ്രതിപാദിച്ചത്. അപ്പൊ ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ മനസ്സിൽ എപ്പോഴും എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ചിന്തയാണ്, എങ്ങനെയെങ്കിലും ഭഗവാന്റെ അടുത്തെത്തണമെന്ന ചിന്തയാണ്. പക്ഷെ ധൃതരാഷ്ട്രനോ എങ്ങനെയെങ്കിലും എത്ര കാലം ഞാൻ ജീവിച്ചിരുന്ന് ഇവിടെ സുഖിക്കാൻ പറ്റുമോ അത്രയും സുഖിക്കണം എന്നുള്ളതാണ് ആരുടെ ആഗ്രഹം? ധൃതരാഷ്ട്രരുടെ ആഗ്രഹം. ഇത്രയും മക്കള് മരിച്ചു കഴിഞ്ഞിട്ടും അവർക്ക് ആ ഒരു വിഷമം അല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സ്വാർത്ഥനാണല്ലേ ശരിക്കും ധൃതരാഷ്ട്രർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ആലോചിച്ച് നോക്കൂ, അത് കഴിഞ്ഞിട്ടും സുഖിക്കണം, എൻജോയ് ചെയ്യണം. ഇത്രയും മക്കൾ മരിച്ചു, ആ കാലത്തിലാണ് മരിച്ചത്, ആ ദുഃഖമൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, അല്ലെ? ഹരേ കൃഷ്ണ. ശ്ലോകം 18. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്രാമഭാഷത മഹാത്മാവ് അത് അഭിപ്രേത്യ അതേക്കുറിച്ച് ശരിക്കും അറിഞ്ഞുകൊണ്ട്
ധൃതരാഷ്ട്രരോട് അഭാഷത പറഞ്ഞു, രാജൻ, അല്ലയോ രാജാവേ, നിർഗമ്യതാം, ദയവായി ഉടൻ നിർഗമിച്ചാലും, ശീഘ്രം താമസം വിന പശ്യ ദർശിച്ചാലും, ഇതം ഈ, ഭയം ആഗതം, മുമ്പ് തന്നെ വന്നെത്തിക്കഴിഞ്ഞ, വിവർത്തനം ശ്രീലപ്രപാദിക്ക് ജയ്. ഇവയെക്കുറിച്ചെല്ലാം നല്ലവണ്ണം അറിയാവുന്നതിനാൽ മഹാത്മാവ് വിതുരർ ധൃതരാഷ്ട്രരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഒട്ടും താമസം വിന ഇവിടം ഉപേക്ഷിച്ച യാത്രയായാലും ഭയം അങ്ങയെ എപ്രകാരമാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നതെന്ന് ദർശിച്ചാലും. വലിയ ധൃതരാഷ്ട്രയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം. അങ്ങ് ഭയം അങ്ങയെ എപ്രകാരമാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. ഭയം എന്ന് പറഞ്ഞ എന്താണ്? ഇവിടെ മരണഭയമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: കാരണം ധൃതരാഷ്ട്രം വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വനത്തിൽ പോവാനോ അവിടുത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇരിക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ അത്രയും സുഖമാണ് അല്ലെ, രാജകൊട്ടാരത്തില്. അതിനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ധൃതരാഷ്ട്രരുടെ ആ ഒരു ഉള്ളിലത്തെ അവസ്ഥ. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് ജയ്. ധൃതരാഷ്ട്രരായാലും അതല്ല മഹാരാജാവ് യുധിഷ്ഠിരനായാലും ക്രൂരമായ മരണം ആരെയും കൂട്ടാക്കുന്നില്ല. കറക്റ്റ് അല്ലേ? നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ബാധകമാണ് അല്ലെ. എപ്പോഴാണ് മരണം വരാന്നറിയില്ല. മരണമില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടാവും? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യുധിഷ്ഠിരനായാലും മരിക്കും, ധൃതരാഷ്ട്രരായാലും മരിക്കും അല്ലെ. ആകയാൽ വൃദ്ധനായ ധൃതരാഷ്ട്രർക്ക് നൽകപ്പെട്ട ആത്മീയ ഉപദേശം യുവാവായ യുധിഷ്ഠിര മഹാരാജാവിനും ഒരേപോലെ ബാധകമാണ് അല്ലെ. കാരണം ഇപ്പം യുവാവാണോ വൃദ്ധനാണോ എന്നുള്ളതൊന്നുമില്ല. മരണം ആരെ വേണമെങ്കിലും എപ്പോഴും കീഴ്പ്പെടുത്താം. യുവാക്കളും മരിക്കാറുണ്ട് അല്ലെ, വൃദ്ധനായാലും മരിക്കാറുണ്ട്. ചിലവർക്ക് 70, 80, 100 വയസ്സ് വരെ ആയുസ് ഉണ്ടാവും. ചിലവർക്ക് 40, 50 വയസ്സ് വരെയാണ് ആയുസ് ഉണ്ടാവുക. അതുകൊണ്ട് അത് നമ്മൾക്ക് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഉപദേശം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. നമ്മൾ കേൾക്കുന്ന ആൾക്കാർ ഓരോരുത്തർക്കും, ഇവിടെ ഓരോ മാതാജിമാർക്കും, പ്രഭു ഉണ്ടെങ്കിൽ പ്രഭുക്കൾക്കും ഒക്കെ ബാധകമാണ്. യഥാർത്ഥത്തിൽ രാജകൊട്ടാരത്തിലെ ഏവരും രാജാവും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളും മാതാവും ഒക്കെ ഈ ഉപദേശങ്ങളെ സശ്രദ്ധം ശ്രവിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വിതുരർ പറയുന്നത് കേൾക്കാനായിട്ട് ഉത്സുകരായിട്ട് ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്. എന്നാൽ അത്യന്തം ഭൗതികവാദിയായിരുന്ന ധൃതരാഷ്ട്രരെ പ്രത്യേകം ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു തന്റെ നിർദ്ദേശങ്ങൾ എന്ന് വിതുരർക്ക് അറിയാമായിരുന്നു. പക്ഷെ മറ്റുള്ളവരൊക്കെ ഭക്തരായതുകൊണ്ട് അവർക്ക് എപ്പോഴും മരിക്കാൻ വിഷമം ഉണ്ടായിരുന്നില്ല. എപ്പോ വനത്തിൽ പോകാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ധൃതരാഷ്ട്രയെ സംബന്ധിച്ച് അത് വളരെ കഷ്ടമുള്ള ഒരു കാര്യമാണ്. അതറിയാം ആർക്ക്? വിതുരർക്ക്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്. രാജൻ എന്ന് ധൃതരാഷ്ട്രരെ പ്രത്യേകം സംബോധന ചെയ്തത് അർത്ഥഗർഭമായാണ്. ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മൂത്തപുത്രനായിരുന്നു. ആയതിനാൽ നിയമാനുസരണം ഹസ്തിനപുര സിംഹാസനത്തിൽ അവരോധിക്കപ്പെടേണ്ടത് ധൃതരാഷ്ട്രർ ആയിരുന്നു. എന്നാൽ ജന്മന അന്ധനായിരുന്നതിനാൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട അവകാശത്തിന് അദ്ദേഹം അയോഗ്യനായി തീർന്നു. എന്നാൽ ഈ നഷ്ടം മറക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതാണ് ചെറുപ്പം മുതലേ ആഗ്രഹമാണ് ആർക്ക്? ധൃതരാഷ്ട്രർക്ക് രാജാവാവണം എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പൊ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് സാധിച്ചില്ല എന്നുള്ളത് ഒരു പറയാ, എങ്ങനെയെങ്കിലും അത് അടക്കാൻ പറ്റാത്തൊരു ആഗ്രഹമായിരുന്നു എന്ന് പറയില്ലേ. അദ്ദേഹത്തിന്റെ നിരാശയ്ക്ക് ഏറെക്കുറെ പരിഹാരമായത് അദ്ദേഹത്തിന്റെ അനുജനായ പാണ്ഡുവിന്റെ മരണാനന്തരമാണ്. പാണ്ഡു മരിച്ചു കഴിഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ ചെറുതായിരുന്നു അല്ലെ. അപ്പോ പേരിന് ആരായിരുന്നു രാജാവ്? ധൃതരാഷ്ട്രരായിരുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ അനുജൻ പ്രായമാകാത്ത പുത്രന്മാരെ വിട്ടുചെന്നതിനാൽ ധൃതരാഷ്ട്രർ അവരുടെ സ്വാഭാവിക രക്ഷകർത്താവായി തീർന്നു. അവ ശരിക്കും യുധിഷ്ഠിരനാണ് ആവേണ്ടത്. പക്ഷെ അവർക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അവരുടെ ചുമതല ആർക്കായിരുന്നു? വലിയച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രർക്കായിരുന്നു അല്ലെ. എന്നാൽ താൻ യഥാർത്ഥ രാജാവാകണമെന്നും രാജ്യം ദുര്യോധനന്റെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാർക്ക് കൈമാറണം എന്നുമുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ ഒരു രക്ഷകർത്താവ് എന്നുള്ള ലെവലിലാണ് ധൃതരാഷ്ട്രർ ഉണ്ടായിരുന്നത് അല്ലെ. പക്ഷെ ധൃതരാഷ്ട്ര ഉള്ളിൽ എന്തായിരുന്നു? എങ്ങനെയായാലും ദുര്യോധനെ രാജാവാക്കണം. അതായത് ഈ പൊസിഷൻ എന്നുള്ളത് നിന്നു പോകണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഈ എല്ലാവിധ സാമ്രാജ്യത്വ അഭിലാഷങ്ങളും വെച്ചു പുലർത്തിക്കൊണ്ട് രാജാവാകാൻ ധൃതരാഷ്ട്രർ ആഗ്രഹിക്കുകയും ഭാര്യ സഹോദരനായ ശകുനിയുമായി കൂടിയാലോചിച്ച് എല്ലാവിധ ഗൂഢാലോചനകളും ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ഇതിനെല്ലാം കൂട്ടി നിന്ന ആളാരാണ്? ശകുനിയാണ് അല്ലെ. അപ്പൊ ശകുനിയുടെ അറിയാലോ, പകിടയൊക്കെ കളിക്കുന്നത് എല്ലാം ശകുനിയുടെ അല്ലെ, കുതന്ത്രങ്ങളാണ് അല്ലെ. എന്നാൽ ഭഗവതേച്ഛയാൽ സർവ്വതും പരാജയപ്പെട്ടു. അവസാന ഘട്ടത്തിൽ സമ്പത്തും സ്വജനങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടും യുധിഷ്ഠിര മഹാരാജാവിന്റെ വല്യച്ഛനാകയാൽ രാജാവായിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പൊ എന്തായിരുന്നു ആഗ്രഹം? യുധിഷ്ഠിരന്റെ കൂടെ പോയിരുന്നു കഴിഞ്ഞിട്ട് രാജാവായിട്ട് ഇരിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. കർത്തവ്യം എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ
ധൃതരാഷ്ട്രരെ രാജകീയ ബഹുമതിയോടെ പരിപാലിച്ചു പോന്നിരുന്നു. അപ്പൊ അതുപോലെ യുധിഷ്ഠിരും അത്രയും ബഹുമാനം നൽകി ഒരു മഹാരാജാവ് എന്നുള്ള ആ ബഹുമതി അദ്ദേഹത്തിന് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ധൃതരാഷ്ട്രരാകട്ടെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ എണ്ണപ്പെട്ട ദിനങ്ങൾ രാജാവാണെന്ന അഥവാ രാജാവ് യുധിഷ്ഠിരന്റെ രാജകീയനായ വലിയച്ഛനാണെന്ന മായാമുഖത്തിൽ ചെലവഴിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ വലിയ ആളാണ്, എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നു, എല്ലാവരും എന്നെ വന്ന് കുമ്പിടുന്നു. ആ ഒരു അതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ സന്തോഷം കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഒരു എന്താ പറയാ, യഥാർത്ഥമല്ലെങ്കിലും അതിനോടുള്ള ആ ഒരു ആകർഷണം എന്ന് പറയില്ലേ, അതാണ് ഇവിടെ കാണുന്നത്. ഒരു സാധു എന്ന നിലയിലും കർത്തവ്യബദ്ധനായ സ്നേഹസമ്പന്നനായ ഇളയ ഭ്രാതാവ് എന്ന നിലയിലും വിതുരർ പ്രബലമായ കാലത്തിന്റെ ശക്തിയാൽ രോഗത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും നയിക്കപ്പെട്ട ധൃതരാഷ്ട്രരെ കപട രാജാവാണെന്ന നിദ്രയിൽ നിന്നും ഉണർത്തുവാൻ ആഗ്രഹിച്ചു. മനസ്സിലാവാൻ വേണ്ടി ഇതൊരു സ്വപ്നം പോലെയാണ്, അത് ഒരു ഇല്യൂഷൻ എന്ന് പറയില്ലേ. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സ്ഥാനവും ഇല്ല അവിടെ. ശരിക്കും യുധിഷ്ഠിരൻ മതി അവിടെ രാജ്യം ഭരിക്കാനായിട്ട്, അല്ലെ? എന്നാലും അവര് സ്നേഹം കൊണ്ട് പൊതിയുന്ന കാരണം കൊണ്ട് എന്താണ് ധൃതരാഷ്ട്രൻ എന്താ വിചാരിക്കുന്നത്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആള്, യുധിഷ്ഠിരൊക്കെ അതിന് താഴെയാണ്, ഞാൻ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ എന്നുള്ള ഒരു മായാമുഖത്തിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ആകയാൽ വിതുരർ നിന്ദാഗർഭമായി ധൃതരാഷ്ട്രരെ യഥാർത്ഥത്തിൽ രാജാവ് അല്ലാതിരുന്നിട്ടും രാജൻ എന്ന് അഭിസംബോധന ചെയ്തത്. അതുകൊണ്ടാണ് ഒരു കളിയാക്കുന്ന രൂപത്തിലാണ് വിതുരർ ശരിക്കും പറഞ്ഞ രാജൻ എന്ന് അഭിസംബോധന ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. ഏവരും ശാശ്വത കാലത്തിന്റെ സേവകരാണ്. ആകയാൽ ഈ ഭൗതിക ലോകത്തിൽ രാജാവായിരിക്കുവാൻ ആർക്കും സാധ്യമല്ല. രാജാവ് എന്നാൽ കൽപ്പിക്കാൻ കഴിയുന്നവൻ എന്നർത്ഥം. സത്യം പറഞ്ഞ ഈ ലോകത്ത് ആരും രാജാവില്ല. കാരണം കൽപ്പിക്കാൻ കഴിയും നമ്മളുടെ ധാരണയാണ്. നമ്മളൊരു പൊസിഷനിൽ ഇരിക്കുന്നു, ഒരു പ്രൈം മിനിസ്റ്റർ എന്ന് വെച്ചോളൂ. ആ ഒരു 5 കൊല്ലം അയാൾ ഭരിക്കുകയാണ്, 5 കൊല്ലം 10 കൊല്ലം എത്രയോ കൊല്ലം ആവട്ടെ, അയാൾ ഭരിക്കുന്നു. ആ ഭരിക്കുന്ന കാലം വരയ്ക്ക് അയാൾ പറയുന്ന വാക്കുകൾക്ക് ഒരു വിലയുണ്ടാവും. അയാൾ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലോ, ഇതിനു മുമ്പ് പ്രൈം മിനിസ്റ്റർ ആയ എത്രയോ ആൾക്കാരുണ്ട് അല്ലെ? ഇപ്പൊ നരേന്ദ്രമോദിയാണുള്ളത്, ഇതിനു മുമ്പ് എത്രയോ ആൾക്കാർ പ്രൈം മിനിസ്റ്റർ ആയിരുന്നിട്ടുണ്ട്. അവരുടെ വാക്കുകൾക്ക് ഇപ്പൊ വിലയുണ്ടാവോ? ആ സ്ഥാനത്തിനാണ് വില അവിടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നമ്മുടെ വിചാരം ഇത് നിരന്തരമാണ്, നമ്മൾ അത്രയും വലിയ ആളാണെന്നാണ്. അത് എന്താണ്, തെറ്റാണ്, പോളിഷ്നെസ് ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിൽ രാജാവായിരിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുള്ളൂ എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ ആരാണ് രാജാവ്? ഭഗവാൻ എന്താണോ വിചാരിക്കുന്നത് അത് മാത്രമാണ് നടക്കുള്ളൂ എന്നുള്ളത് നമ്മൾക്ക് അറിയാം, അല്ലേ? അപ്പൊ ഈ ലോകത്തിലെ രാജാവായിരിക്കാൻ ആർക്കും സാധ്യമല്ല. രാജാവ് എന്നാൽ കൽപ്പിക്കാൻ കഴിയുന്നവൻ എന്നർത്ഥം. വിസ്തൃതനായ ഒരു ആംഗലേയ രാജാവ് സമയത്തോടും കാലത്തോടും ആജ്ഞാപിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അവ അദ്ദേഹത്തിന്റെ ആജ്ഞ നിരസിച്ചു. ആകയാൽ ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ കപട രാജാവാകുന്നു. ഈ മിഥ്യാ പദവിയെക്കുറിച്ചും ആ സമയത്തിൽ അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞ യഥാർത്ഥ ഭീതിജനകങ്ങളായ സംഭവങ്ങളെക്കുറിച്ചും ധൃതരാഷ്ട്രരെ വിതുരർ പ്രത്യേകമായും ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞുപോയ സംഭവങ്ങളൊക്കെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശീഘ്രം അദ്ദേഹത്തെ വന്നടഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയാനകമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഉടൻ തന്നെ പുറപ്പെടുവാൻ വിതുരർ ധൃതരാഷ്ട്രരോട് ആവശ്യപ്പെട്ടു. എന്താണ് ഭയാനകമായ അവസ്ഥ? എന്താണ്? ഹരേ കൃഷ്ണ. എന്താ ധൃതരാഷ്ട്ര വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന വരാൻ പോകുന്ന ഭയാനകമായ അവസ്ഥ എന്താണ് ധൃതരാഷ്ട്രരെ? മരണം. മരിക്കും എന്നുള്ള ഉറപ്പാണ് അല്ലെ? മരിച്ചു കഴിഞ്ഞ എന്താവുക? ധൃതരാഷ്ട്രര് ചെയ്ത പാപങ്ങൾക്ക് നരകത്തിൽ തന്നെ പോണ്ടി വരും അല്ലെ? എന്ത് ജന്മാണ് കിട്ടാൻ പോണെന്ന് അറിയില്ല. ഭഗവാന്റെ അടുത്തേക്ക് എന്തായാലും പോകാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പല്ലേ ധൃതരാഷ്ട്രക്ക്? അതാണ് പറയുന്നത്. ഭയാനകമായ അവസ്ഥ എന്ന് പറയുന്നത് ചെയ്ത തെറ്റുകൾക്ക് മുഴുവൻ ശിക്ഷ അനുഭവിക്കണം ധൃതരാഷ്ട്രർ അല്ലെ, മരിച്ചു കഴിഞ്ഞാല്. അപ്പൊ അതാണ് പറയുന്നത് ഭയാനകമായ അവസ്ഥ എന്ന് പറയുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാവിന് ഈ കഴമ്പില്ലാത്ത ലോകത്തെ ഭീതിജനകമായ അവസ്ഥകളെക്കുറിച്ചും പൂർണ്ണ ബോധ്യമുള്ളതിനാൽ ഉചിതമായ കാലത്ത് വിതുരർ ഒരു പക്ഷേ സന്നിഹിതൻ അല്ലെങ്കിൽ തന്നെയും യുധിഷ്ഠിരൻ സ്വയം സംരക്ഷിച്ചുകൊള്ളുമെന്ന് അറിവുണ്ടായിരുന്നതിനാൽ അദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവിനോട് അവണ്ണം ആവശ്യപ്പെട്ടില്ല. എന്നാൽ യുധിഷ്ഠിരനോട് പറഞ്ഞില്ല. എന്താ കാരണം? അദ്ദേഹം ശുദ്ധഭക്തനാണ് അല്ലെ? അദ്ദേഹത്തിന് അറിയാം ഇത് ശാശ്വതമല്ല, എപ്പോഴായാലും നമ്മളെ മരണം കീഴ്പ്പെടുത്തും. അതുകൊണ്ട് ഭക്തി സേവനം മാത്രമാണ് നമ്മൾക്ക് ഗതിയുള്ളൂ എന്നുള്ളത് ആർക്കറിയാം? യുധിഷ്ഠിരന് അറിയാം അല്ലെ? അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇത്. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇയാളുടെ അവസ്ഥ എന്താണ്? ധൃതരാഷ്ട്രയുടെ അവസ്ഥ എന്താണ്? എപ്പോഴാണ് മരണം വന്ന് പിടിക്കാന്ന് അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അനുഭവിക്കാൻ പോകുന്നത് അത്രയും ശിക്ഷകളാണ് അനുഭവിക്കേണ്ടി വരിക, അത്രയും പാപങ്ങളാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത് അല്ലെ? അപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാര്, നമ്മൾക്കറിയില്ല, നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ യുധിഷ്ഠിര മഹാരാജാവിനെ പോലെ ശുദ്ധഭക്തന്മാരൊന്നും അല്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളുടെയും ഈ ധൃതരാഷ്ട്രരോട് തരുന്ന ഓരോ ഉപദേശവും ആർക്കുള്ളതാണ്? നമ്മൾക്കുള്ളതാണ്. നമ്മൾ ഇനിയെങ്കിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത്ര കാലം കഴിഞ്ഞു പോയി, അതിന് നമ്മൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല അല്ലെ? ഇതിൽ തന്നെ പറഞ്ഞു, കഴിഞ്ഞു പോയ ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. പക്ഷെ അടുത്ത ഓരോ നിമിഷവും നമ്മൾക്ക് എത്ര വിലപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം.
എന്നിട്ട് എന്ത് ചെയ്യണം? ഭക്തി സേവനത്തിൽ മുഴുകണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം. ഭഗവാന്റെ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല അല്ലെ. അറ്റ്ലീസ്റ്റ് ഈ ജന്മത്തിൽ നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും എങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോവാം? പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷീത്വാ ശാശ്വതീ സമാഹാൻ അല്ലേ? ശ്രീമതാം കേഹേ എങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകുന്ന പറഞ്ഞ ഒന്നിലോ നമ്മൾക്ക് എവിടേക്ക് പോകാൻ പറ്റും? യോഗഭ്രഷ്ടോഭിജായതേ എന്നാണ്. അത് ഇതുവരെക്കേ നമുക്ക് ആവശ്യമുള്ളൂ, അതുകൊണ്ട് നിർത്തിയതാണ്. അപ്പോ എന്താണ് ശുചീനാം എന്താണ് നമ്മള് സേവനങ്ങൾ ചെയ്ത് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് എവിടെ എത്താം എന്നാ പറയുന്നത്? ഒരു നല്ല കുടുംബത്തില് ജനിക്കാനായിട്ട് സാധിക്കും. ഒരു ശുദ്ധ ഭക്തന്റെ ഒരു കുടുംബത്തിൽ നമുക്ക് ജനിക്കാൻ സാധിക്കും. നമ്മുടെ ഭക്തിയുത സേവനങ്ങൾ തുടരാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയുള്ള യത്നങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ റെഗുലർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം മുടങ്ങാണ്ട് ജപിക്കുക. അതാണ് ഏറ്റവും പാപനാശനമായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി